മഴ. മഴയ്ക്ക് പ്രണയത്തിൻ്റെ ഭാവമായിരുന്നു. മഴ പെയ്യുമ്പോൾ അറിയാതെ എന്തൊക്കെയോ വിവിധ ഭാവങ്ങൾ എന്നിലും മിന്നിമറയുമായിരുന്നു. നാട്ടിൽ എൻ്റെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ ഇരിക്കുമ്പോൾ നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളിലേക്ക് ഒരു ആരവത്തോടെ മഴ പാഞ്ഞെടുക്കുമ്പോൾ പാതി ഉണങ്ങിയ തുണികൾ വാരിയെടുക്കാൻ ഓടുന്നത് ഇപ്പോഴും എൻ്റെ ഉള്ളിലെ മങ്ങാത്ത ഓർമ്മകളാണ്. അതുപോലെ മഴ ആർത്തു പെയ്ത പാടവരമ്പിലൂടെ വജ്രം കണക്കി തിളങ്ങി നിൽക്കുന്ന വെള്ളത്തുള്ളികളെ തട്ടിത്തെറിപ്പിച്ച് പട്ടുപാവാടയും പൊക്കിപ്പിടിച്ച് വളക്കിലുക്കം പോലെ ചിരിച്ചുകൊണ്ട് ബന്ധുക്കളുടെ വീട്ടിലേക്ക് അമ്മ കാണാതെ ഓടിപ്പോയിക്കൊണ്ടിരുന്നതും ഓർമ്മയിലെ പുഞ്ചിരിയാണ്. പക്ഷെ ഇന്ന് എനിക്ക് മഴ ഒരു വേദനയാണ്, നൊമ്പരമാണ്. ഡൽഹിയിലെ തീപ്പെട്ടി കൂടാരങ്ങൾ പോലെയുള്ള ഫ്ലാറ്റുകൾക്ക് മഴയെ താങ്ങാനുള്ള ശക്തി ഉണ്ടാകുമോ എന്ന് ചിന്തിച്ചു തുടങ്ങിയത് ഇവിടുത്തെ ആദ്യ മഴ കണ്ടപ്പോഴാണ്. റൂമിന്റെ മുന്നിലെ തുറസായ ഭാഗത്ത് നിൽക്കുമ്പോൾ ആകാശത്ത് മിന്നിമറഞ്ഞ കൊള്ളിയാന് ഇത്ര തീവ്രതയുണ്ടോ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. മഴ കണ്ട് പേടിച്ച് കരഞ്ഞുകൊണ്ട് താഴത്തെ ഫ്ലാറ്റിലെ ആന്റിയെ പോയി കെട്ടിപ്പിടിച്ചതും ഇന്നലെ കഴിഞ്ഞ പോലെ ഓർക്കുന്നു. ആ ആന്റി മരിച്ചിട്ട് ഇന്നേക്ക് 7 മാസമായി എന്നത് ചെറിയൊരു ഞെട്ടലോടെ ഞാനിപ്പോൾ ഓർത്തു. ഇന്നിപ്പോൾ മാനം കറക്കുമ്പോൾ, കർക്കിടകം പിറക്കുമ്പോൾ അമ്മയെയും അപ്പയെയും ഓർമ്മ വരുന്നു. പ്രായമായിക്കൊണ്ടിരിക്കുന്ന കാരണവന്മാർ മഴക്കാലം മറികടക്കണേ എന്ന ചിന്തയാണ്, പ്രാർത്ഥനയാണ്. സ്വാർത്ഥ ചിന്തകൾ കൊണ്ട് ഭൂമിയെ ശ്രദ്ധിക്കാത്ത മാറി മാറി വരുന്ന ഭരണാധികാരികൾ വേണ്ട രീതിയിൽ പ്രകൃതിയെ പരിപാലിക്കേണ്ടതിൻ്റെ കടമകൾ മറക്കുമ്പോൾ, പഴയ ഡാമുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണും അഴുക്കുകളും നീക്കം ചെയ്യാത്തതുകൊണ്ട് അവയുടെ സംഭരണശേഷി കുറഞ്ഞ് ഡാമുകൾ ഒരു ജലബോംബിന്റെ രൂപത്തിൽ തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടുമ്പോൾ പേടിയാണ്. എനിക്ക് അവിടെയും ഞാൻ സ്നേഹിക്കുന്ന കുടുംബങ്ങൾ ബാക്കിയാണെന്ന ചിന്ത മനസ്സിലൊരു കനലായി മാറുന്നു. പ്രകൃതിയെ സ്നേഹിക്കേണ്ടതും വെട്ടിയൊരുക്കേണ്ടതും പ്രഹസനങ്ങളിൽ മാത്രം നിലനിർത്താതെ എന്നിലെ കർത്തവ്യമെന്ന ബോധ്യത്തിലേക്ക് ഭരണാധികാരികളെ പ്രപഞ്ച സൃഷ്ടാവ് തന്നെ നയിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രം. മഴ ഒരിക്കലും ഒരു കണ്ണീർ കടലായി മാറാതിരിക്കട്ടെ. മനസ്സിലെ പാപങ്ങൾ കഴുകി വൃത്തിയാക്കുന്നതിനോടൊപ്പം പ്രകൃതിയെയും ശുദ്ധിയാക്കാൻ ഇനിയെങ്കിലും ഭരണത്തലവന്മാരുടെ കണ്ണുകൾ തുറക്കട്ടെ. പാർട്ടികൾക്കും കൊടികൾക്കും നിറങ്ങൾക്കും അതീതമായ ഒരു നല്ല ദിനങ്ങളെ സംജാതമാകട്ടെ. മഴ അത് പ്രകൃതിയുടെ വികൃതിയാണ്. കൂട്ടായെത്തുന്ന കാറ്റും കുസൃതിയുമായെത്തുന്ന മേഘഗർജനങ്ങളും എന്നും അനർഘ നിർഗളങ്ങളായി പ്രവഹിക്കട്ടെ. മഴയെന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രണയമണി മുത്തുകളായി പെയ്ത് നമ്മിൽ അലിയട്ടെ.